നല്ല അപ്പത്തിൻ്റെയും ഇടിയപ്പത്തിൻ്റെയും ബ്രെഡിൻ്റെയൊക്കെ ഒപ്പം കഴിക്കാൻ പറ്റിയ നല്ല കുറുകിയ ചിക്കൻ സ്റ്റൂ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. ക്യാരറ്റും ഉരുളക്കിഴങ്ങും അരിഞ്ഞു വെക്കാം. ചിക്കനും ക്യാരറ്റും ഉരുളക്കിഴങ്ങും കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് ഒരു കുക്കറിലോട്ടിട്ട് അത് ഒരു 3 വിസിൽ വന്ന വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു പാത്രത്തിലോട്ട് കാഷ്യൂവും കഷ്കശിട്ടൊന്ന് സോക്ക് ചെയ്ത് വെക്കാം. തേങ്ങാപ്പാലും പിഴിഞ്ഞ് മാറ്റി വെക്കാം. ഒരു പാത്രത്തിലോട്ട് ഗീ ഒഴിച്ച് ഹോൾ സ്പൈസസ് കൂടിയിട്ട് നന്നായി ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ആ സോട്ട് ചെയ്ത് വെച്ച മസാലയിലോട്ട് ഇതും കൂടി ഒന്ന് ആഡ് ചെയ്ത് മിക്സ് ചെയ്യാം. ഇതിലോട്ട് ഗ്രീൻ ചില്ലിയും കൂടി ചതച്ചിട്ട് നമുക്കിടാം. ഇതിലോട്ട് കനം കുറഞ്ഞ് അരിഞ്ഞ് വെച്ച് സവാളയും കൂടി ഇട്ടൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിലോട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ വേഗം നമുക്ക് വഴണ്ട് കിട്ടും. ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡാവുന്നത് വരെ നന്നായി വഴറ്റിയെടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസി എത്തുമ്പോഴത്തേക്കും നമുക്ക് നേരത്തെ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങും ക്യാരറ്റും ചിക്കനും കൂടി ഇതിലോട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്ന് സോട്ടായി വരുമ്പോഴത്തേക്കും നമുക്ക് പൊടിച്ച ഗരം മസാലപ്പൊടി ഇതിലോട്ടിടാം. അതിനുശേഷം ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലോട്ട് കുറച്ച് കുരുമുളക് പൊടി ഇടാം. എരിവിനനുസരിച്ചുള്ള കുരുമുളക് പൊടി ഇതിലോട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് സോട്ടായി വരുമ്പോഴത്തേക്കും നേരത്തെ സോക്ക് ചെയ്ത് വെച്ച കാഷ്യൂവും കഷ്കശയും മിക്സിയിലിട്ടൊന്ന് അരച്ചെടുത്ത് ഇതിലോട്ട് ഒഴിക്കാം. പിന്നെ നമ്മുടെ തേങ്ങാപ്പാൽ നേരത്തെ മാറ്റി വെച്ചതും കൂടി ഇതിലോട്ട് ഒഴിക്കാം. ഇത് നന്നായി മിക്സ് ചെയ്ത് ഇതൊന്ന് തിളച്ച് നന്നായി കുറുകി വരുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മളിതിൽ കഷ്കശയും കാഷ്യൂനട്ടും ഇട്ടത് നന്നായി കുറുകി വരാൻ വേണ്ടിയിട്ടാണ്. ഈ 2 ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ ഈ കുറുമ നന്നായി കുറുകി വരാനുള്ള കാരണം. ഇനി നമുക്ക് താളിപ്പ് റെഡിയാക്കാം. നെയ്യും കാഷ്യൂനട്ടും കുറച്ച് സവാളയും കൂടി ഇട്ടൊന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. ഇത് നല്ല ബ്രൗൺ ഷെയ്ഡ് ആവണം. നല്ല ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡ് ആകുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച നമ്മുടെ സ്റ്റൂവിലോട്ട് ഇതിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ടേസ്റ്റി ആയിട്ട് നമ്മുടെ കുറുകിയ നമ്മുടെ ചിക്കൻ സ്റ്റൂ റെഡിയായി.